ക്രൈസി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്നൊരു യാത്രക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മള് നേരെ റാണിയുടെ വീട്ടിലേക്ക്, റാണിയുടെയും മിജുവിന്റെയും വീട്ടിലേക്ക് പോവാണ്. സംഭവം എന്താ വെച്ചാ, നമ്മുടെ അമ്പാടിയുടെ ഒന്നാം പിറന്നാളാണ് നാളെ. അപ്പോ അവിടേക്ക് പോവാണ്, നാളെയാണ് പിറന്നാള്. അപ്പൊ നമ്മളവിടേക്ക്, നമ്മുടെ അമ്പാടിയുടെ പേര് വേദാനന്ദ് എന്നാണ്. അപ്പൊ അവന്റെ ഒന്നാം പിറന്നാളാണ് നാളെ. അപ്പൊ വിജുവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പിറന്നാള്. അപ്പൊ നമ്മളങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മള് പോണ വഴിക്ക് അമ്പാടിക്കുള്ള ഗിഫ്റ്റ് വാങ്ങണ്ട്. അമ്പാടിക്ക് നമ്മൾ കൊടുക്കണ ഗിഫ്റ്റ്, ഡ്രസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം കൂടി, ആ യാത്രയുടെ എല്ലാം കൂടി ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. അപ്പൊ നമ്മളങ്ങോട്ട് പുറപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ നമ്മൾ ചെർപ്പശ്ശേരി പോവുക. അവിടുന്ന് സാധനങ്ങൾ എടുത്തിട്ട് നേരെ കല്ലുഴി. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ നമ്മള് അതിന്റെ പുറകെ വരും. വീഡിയോ സാധനം എന്താ എടുക്കണമെന്നുള്ളത് നമ്മൾ കല്ലുഴി എത്തിയിട്ട് കുട്ടിക്ക് കൊടുത്തതിന് ശേഷം അൺബോക്സിങ് സർപ്രൈസ് ആയിട്ട് നിലനിർത്തും. നമ്മള് കട കയറണത് നമ്മുടെ ചെർപ്പശ്ശേരി ബേബി ഷോപ്പിലാണ് അല്ലേ. ബേബി ഷോപ്പിലാണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ആള്. അപ്പൊ നമ്മളവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങള് ബേബി ഷോപ്പിലെ വീഡിയോ നമ്മൾ ഇതിന്റെ ഒപ്പം ചേർക്കാം. അപ്പൊ നമ്മള് നേരെ കടയിലേക്ക് പോവാണ് ചെർപ്പശ്ശേരിക്ക്. ഓക്കെ, ഇതാണ് ബേബി ഷോപ്പ് ചെർപ്പശ്ശേരി. ബേബി ഷോപ്പാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി നോക്കുക. എല്ലാതരം വണ്ടികളും എല്ലാ സെറ്റപ്പും ഉണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ബർത്ത്ഡേ സെറ്റപ്പുകള് എല്ലാം ഉണ്ട്. അതുപോലെ ഡ്രസ്സുകള്, ബേബി ഷോപ്പ്, കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ് ഈ കാണുന്നത് മുഴുവനെ. ആണല്ലേ, ഇതിലൂടെ മുഴുവനായി കാണുന്നത് ഫുള്ള് കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ അമ്പാടിക്കുള്ള ഗിഫ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അവർ പാക്ക് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ബേബി ഷോപ്പ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാന്നുള്ള രീതിയിൽ ആണ്. വിലക്കുറവില് നമുക്ക് കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ കിട്ടും. അതിന്റെ ഒരു ക്വാളിറ്റി ചേട്ടാ, നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട്, അപ്പൊ നമ്മളിതാ ഇവിടെ ബേബി ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ചെർപ്പശ്ശേരി ബേബി ഷോപ്പിലാണ് നമ്മളുള്ളത്. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ സാധനം സെലക്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇതൊക്കെ ഒന്ന് വീഡിയോ കാണിക്കാം എന്ന് വിചാരിച്ചു. ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ചെരുപ്പുകള്, ഷൂ ബേബി ഷോപ്പില്, നല്ല അടിപൊളി വണ്ടികള്. നല്ല സൈക്കിളുകളൊക്കെ ഉണ്ട്. ഇനി അവിടെ ഒരു ട്രാക്ടർ ഇരിക്കുന്നുണ്ട്, ഒരു ട്രാക്ടർ. പിന്നെ കാറുകള്, കുറെ ടെഡി ബിയറുകൾ കണ്ടില്ല അവിടെ, ഇങ്ങനെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധ ഐറ്റംസ് ഒക്കെ നമ്മുടെ ഇവിടെ ഈ കടയിൽ കിട്ടും. അപ്പൊ നമ്മളിതാ സാധനങ്ങളൊക്കെ മേടിച്ചു. പിറന്നാളിനുള്ള ഗിഫ്റ്റും അപ്പൂസിനുള്ളതും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മളത് അപ്പൂസിന് ഒരു തോക്ക്, പിന്നെ വേറെ ഒരു ട്രെയിന് മേടിച്ചിട്ടുണ്ട് അപ്പൂസിന്. അപ്പൊ നമ്മള് മേടിച്ചിട്ട് ബേബി ഷോപ്പിന്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ നമ്മളിങ്ങനെ നേരെ, നമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, വണ്ടി കയറുകയാണ്, അപ്പൂസ് ഇതാ കയറുന്നു. അപ്പൊ നമ്മള് നേരെ ഇനി കല്ലുഴി, കല്ലുഴി പോയിട്ട് ബാക്കി വീഡിയോ അവിടുന്ന് എന്താ ഗിഫ്റ്റ് മേടിച്ചെന്നുള്ളതൊക്കെ അപ്പൊ കാണിക്കാം. ഓക്കെ, അങ്ങനെ നമ്മള് ഇവിടെ ചെർപ്പശ്ശേരി സാധനങ്ങൾ എടുത്ത് പോരണ വഴിക്ക് പുത്തനാൽക്കാവിന്റെ, പുത്തനാൽക്കാവ് കഴിഞ്ഞ് ആ ഇറക്കത്തിലുള്ള ഒരു നിള ബേക്കറി ചെർപ്പശ്ശേരി, അതില് നമ്മള് ഞാനും അച്ഛനും ഒരു ചായ കുടിച്ചു, ഇവര് ജ്യൂസ് കുടിച്ചു. അപ്പൂസിന് സ്ട്രോബെറി ജ്യൂസും എഗ്ഗ് പപ്സും. അപ്പൂസ് കേക്കിൽ കഴിഞ്ഞിട്ട് മതി പറഞ്ഞിട്ട് വാശി പിടിച്ചത് ഇറങ്ങി പോണം. അപ്പൊ ഇതാണ് നമ്മുടെ നീള ബേക്കറിയാണ്.
ചേട്ടാ ഒരു ഹായ് പറയൂ. എന്താ പേര്? നൗഫല്. നിങ്ങളാണ് ഓണർ? അതെ. പിന്നെ നമുക്ക് ഇപ്പൊ ഷവർമി എല്ലാം സെറ്റപ്പ് ഉണ്ടെന്ന്. ഞായറാഴ്ച ഉണ്ട് ലീവാണ്. ഓക്കെ, അപ്പൊ നമ്മളിനി വീണ്ടും വരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നീള ബേക്കറി, എല്ലാ ഐറ്റംസ് ഉണ്ട്, സാൻഡ്വിച്ച്, ഷവർമ എല്ലാ ഐറ്റം ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ഉണ്ട്, ലീവാണ്. ഓക്കെ, അപ്പൊ നമ്മളിതാ, അപ്പൊ നമ്മളിത് അവിടെ ബിജുവിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതാണ് ബിജുവിന്റെ വീട്. പന്തല കെട്ടിട്ടുണ്ട്, പന്തല കെട്ടിണ്ട്, എല്ലാരും ഇവിടെ ഉണ്ട്. ഇതാ കുട്ടികള്, ലച്ചു, സൊരു, അപ്പൂസ്, ഒരു കളിയിലാണ്. അപ്പൊ നമ്മളെ വീഡിയോയിൽ ചിലപ്പോ കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും. കാരണം എന്താ വെച്ചാ ഇവിടെ പന്തൽ ട്രക്കാണ്, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഇത് വന്നതാണ്. ഇതാ പന്തല് സീലിംഗ് ഒക്കെ അടിച്ചിട്ടുണ്ട്. വിജ, ഇതാണ് ബിജുവിന്റെ അച്ഛൻ. അതെ, അച്ഛൻ. പിന്നെ ഇതൊക്കെ പിന്നെ അറിയണേ. ജിത്തുട്ടാ ഒരു ഹായ് പറയൂ. ഉണ്ണിക്കുട്ടേടാ, ഇത് ബിജുവിന്റെ ഏട്ടനാണ് ഉണ്ണിക്കുട്ടേട്ടൻ. അത് ബിജുവിന്റെ ചേച്ചിയുടെ മകൻ ജിത്തു. രണ്ടാമത്തെ മകനാണ്. ഒരാളും കൂടി ഉണ്ട്, അവൻ നേവിയിലല്ലേ, നേവിയിലാണ്. അപ്പൊ ഓക്കെ, നമ്മുടെ പറന്നാളാരൻ അമ്പാടിക്കൂട്ടൻ വായയില് വരലൂട്ട് ഇങ്ങനെ കളിക്കാണ്. ഒന്ന് ചിരിച്ചാ ചൊരണക്കട്ടെ, ഒന്ന് ചിരിച്ചാ, ഒന്ന് ചിരിച്ചാ. ഇപ്പൊ നമുക്ക് നേരെ ഉള്ളിൽ കയറാം. ഉള്ളിൽ നിന്ന് ഗിഫ്റ്റ് അപ്പൂസിന് നമ്മൾ അല്ല അമ്പാടിക്ക് കൊടുന്ന ഗിഫ്റ്റ് എന്താ നോക്കാം. ഇതാണ് നമ്മള് അമ്പാടിക്ക് കൊടുന്ന ഗിഫ്റ്റ്. ഇതാണ് നമ്മള് അമ്പാടിക്ക് മേടിച്ചത്. ആ കുട്ടിയുടെ കുട്ടി എടുത്തോളൂ. കയറിക്കാ, ഇമ്മില് കയറിക്കാ. ഭയങ്കര ഹാപ്പിയാണ്. ഇഷ്ടം ഇഷ്ടം ഇരുന്ന് ചിർത്തിയാകുമ്പോൾ ഇരുന്നിട്ട് ഞാൻ ഇവിടെ നിൽക്കാം. ചൊരണക്കട്ട ഇഷ്ടായോ? ചൊരണക്കട്ടക്ക് ഇഷ്ടായോ? ചൊരണക്കട്ടക്ക് ഇഷ്ടായോ? ബിജുവിന്റെ വീട്ടിലേക്കുള്ള ഒരു യാത്ര വ്ളോഗ് ആയിരുന്നു. അപ്പൊ നമ്മള് ബിജുവിന്റെ വീടെത്തി. ബിജുവിന്റെ വീട് ഫുള്ള് നമ്മൾ കാണിച്ചിട്ടില്ല. അതുപോലെ ബിജുവിന്റെ ചേച്ചി, എഴുത്തമ്മ, ഉണ്ണിക്കുട്ടേട്ടന്റെ വൈഫ്, അവര് അതിന്റെ ഉള്ളിലുണ്ട്, അമ്മക്കെ ഉണ്ട്. അവരെ നമ്മൾ കാണിച്ചിട്ടില്ല. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും. പിന്നെ അതുപോലെ ഇതാണ്ടോ ആ മേലൊരു വീട് കണ്ടില്ലേ, അത് ബിജുവിന്റെ രണ്ടാമത്തെ ഏട്ടൻ മുരളിയേട്ടന്റെ വീടാണ്. അപ്പൊ അവരും അവരുടെ എഴുത്തമ്മയൊക്കെ അവിടെ ഉണ്ട്. അവര് ഇറങ്ങിയിട്ടില്ല. അവര് എഴുത്തമ്മ പോയി, മുരളിയേട്ടൻ സ്ഥലത്തില്ല അല്ലേ ബിജു? ആ അവര് വരണേ ഉള്ളു. മുരളിയേട്ടൻ ഡ്യൂട്ടിക്ക് കഴിഞ്ഞിട്ട് പോയിട്ട് വരണേ ഉള്ളു. അപ്പൊ അവര് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ കാണിക്കും. ഓക്കെ അമ്പടി, എന്റെ ശൊത്തുമ്മനെ. അപ്പൊ നമ്മള് ഇനി ഇതിന്റെ തുടർച്ചയായിട്ട് വീഡിയോസ്, നമ്മള് പിറന്നാളായിട്ട് മൊത്തം വീഡിയോസ് ആണ് മുതലെടുക്ക തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മള് പിന്നെ ചെയ്യും. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.